ഇപ്പം കൂട്ടാണ്ട ഒരു വെള്ളച്ചാട്ടല്ലേ, എവിടുന്ന് ഒന്ന് ഫ്രഷ് ആവണം, ഫ്രഷ് ആവാൻ വേണ്ടി പോവാണ്. പൊന്മുന്നമലയിൽ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നേന്. അടിപൊളി സ്ഥലമാണ്, എന്താ പറയുക, റേഞ്ചാണ്. പൊന്മുന്നമലയിൽ നിന്ന് ഇവിടെ ബാലുശ്ശേരി റൂട്ടിൽ കയറുക. ബാലുശ്ശേരി റൂട്ടിൽ കയറിയിട്ട് കക്കയത്തേക്ക് പോകുന്നിടത്ത് ഒരു ജംഗ്ഷൻ കാണാം. ആ ജംഗ്ഷന്ന് ഇങ്ങോട്ട് ചോദിച്ചാൽ മതി ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ എല്ലാവരും പറഞ്ഞുതരും. ഇത് മഴക്കാലത്ത് ഓപ്പണോ അറിയില്ല, ഇപ്പം തന്നെ അടിപൊളിയാണ്. ഞങ്ങൾ എൻ്റെ ആ ഗോപ്രോയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ. ഇന്നലെ ധനുഷ് ചെയ്ത് ഈ കക്കയം വന്നപ്പോൾ ഓന് ഇവിടെ കണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കയറിയതാണ്. ഒന്നും പറയാനില്ല, സെറ്റ് കുളിച്ച് ഫ്രഷായി. ഇനിയിപ്പോൾ അതാ റിട്ടേൺ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ യാത്ര അടിപൊളിയായിരുന്നു. സ്ഥലത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്റ്റൻസൊക്കെ കൊടുക്കുക, ഇവിടെ സ്ഥലം എന്നുള്ളതൊക്കെ എങ്ങനെയാണുള്ളതൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ആണുള്ളത്. അതായത് ചിന്തയിൽ വയലട പോണ റൂട്ട്. നമ്മളിതാ ഈ റൂട്ട് നേരെ വയലടയിലേക്കാണ്. ഇവിടുന്ന് വയലട ജംഗ്ഷൻ, കക്കയം പോകുന്ന റൂട്ടിൽ നിന്ന് വയലട ജംഗ്ഷനിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. വയലട റൂട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് കാണാം. വയലട റൂട്ടിൽ തന്നെ കയറിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി സ്ഥലമാണ്. വയലടൊക്കെ കയറി ഇറങ്ങിയിട്ട് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് കയറിയ ചുറ്റും ബെറ്റർ. ഇവിടുത്തതും കഴിഞ്ഞ് ഈ നാട്ടിലേക്ക് തിരിക്കാൻ കേട്ടോ. അപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടേ ഇവിടെ പിന്നെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇത് വയലട പോണ റൂട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുറത്ത് തന്നെയാണ്, പോണ വഴി കൂടെ തന്നെ.